അൻസാരികളിൽ പെട്ട ഒരു സഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു. ഞാൻ നീണ്ട ചരിത്രം ചുരുക്കി പറയാണ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻസാരിയായ മനുഷ്യനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു മോനെ, ലവ്വിജ്നി ഇബ്നതക, നിങ്ങളുടെ മകളെ എനിക്ക് കല്യാണം കഴിച്ചു തരുമോ? അള്ളാഹന്റെ ഹബീബല്ലേ ചോദിക്കുന്നത്, വേറെ ആലോചിക്കാനില്ല. എന്റെ മകൾ ഉമ്മാത്തുൽ മുഅ്മിനീങ്ങൾ ഇപ്പെടാൻ പോവല്ലേ. നഅം വ കറാമതൻ യാ റസൂലല്ലാഹ്, ആഗാം നബിയെ എനിക്കത് അഭിമാനമല്ലേ. അള്ളാഹന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ഇന്നീ ലസ്തൂരീദുഹാ ലിനഫ്സീ, അതെനിക്ക് വേണ്ടിയുള്ള കെട്ട് ആലോചനയല്ല, എനിക്ക് വേണ്ടിയുള്ള വിവാഹാലോചനയല്ല. ഫലിമൻ യാ റസൂലല്ലാഹ്, ആർക്ക് വേണ്ടിയാണ് നബിയേ? ലിജുലൈബീബ്, ജുലൈബീബ് എന്ന സഹാബിക്ക് വേണ്ടിയാണ്. നീളം കുറഞ്ഞ ആളാണ്, കാണാൻ ഭംഗിയില്ലാത്ത ആളാണ്, വിരൂപിയാണെന്ന് പറയാവുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങളുടെ സുന്ദരിയായ മകളെ കെട്ടിച്ചു കൊടുക്കുമോ? അൻസാരിയായ സഹാബിയോട് അള്ളാഹുവിന്റെ റസൂലിന്റെ ചോദ്യമാണ്. സഹാബി ഒന്നു മാറി, യാ റസൂലല്ലാഹ്, ഉശാവിറു ഉമ്മഹാ, ഞാൻ ആ കുട്ടിയുടെ ഉമ്മാനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ നബിയേ. അൻസാരിയായ സഹാബി വീട്ടിലേക്ക് ചെന്നു. കാരണം ആഭ്യന്തരം പിണങ്ങിയാൽ ഹാജിയാർക്ക് നിലനിൽക്കാൻ പറ്റൂല, ഭാര്യ പിണങ്ങിയാൽ ഭർത്താവിന് തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ, ലോകത്ത് നീ എത്ര വലിയ നേതാവായാലും നിന്റെ നേതൃത്വത്തിന്റെ മഹിമ ഭാര്യ അറിയണമെന്നില്ല, ഭാര്യയ്ക്കു നീ ഭർത്താവ് തന്നെ. കാരണം അവൾക്ക് ചെറിയ ചെറിയ അജണ്ടകൾ വലുതാണ്, അത് ചിലപ്പോ കുട്ടികൾക്ക് ചെരുപ്പ് വാങ്ങിയില്ലെന്ന അജണ്ടയാണ്, അല്ലെങ്കിൽ വീട്ടിൽ പീസായ ബൾബ് മാറ്റിക്കൊടുത്തില്ലെന്ന പരാതിയാണ്. നിങ്ങൾ വലിയ അന്താരാഷ്ട്ര ഉടമ്പടിയിൽ ഒപ്പിടാൻ നടക്കുമ്പോഴും വീട്ടിലെ ബാത്റൂമിൽ ലൈറ്റ് കത്താത്തതാണ് ഭാര്യയുടെ പരാതി. കാരണം അവളുടെ ലോകമതാണ്, അതിൽ പിണങ്ങിയാലും കഞ്ഞുകൂടി മുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോയി ഭാര്യയോട് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂല് നമ്മുടെ മകളെ ചോദിച്ചിട്ടുണ്ട്, കൊടുക്കാമോ? അതെ, കൊടുക്കാം. രണ്ടാമത്തെ ചോദ്യം, ലൈസ യഖ്തുബുഹാ ലിനഫ്സിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വേണ്ടിയല്ല, ഇന്നമാ യഖ്തുബുഹാ ലിജുലൈബീബ്. സ്ത്രീകളൊക്കെ കളിയാക്കി തമാശ പറയുന്ന ഒരു സഹാബിയാണ്, അതുകൊണ്ട് സ്ത്രീകൾക്കൊക്കെ ജുലൈബീബിനെ അറിയാം. മുമ്പ് ചരിത്രകാരൻ എഴുതുന്നുണ്ട്, വരട്ടെ. അപ്പ ഉമ്മ പറയാണ്, ജുലൈബീബ്, ചരിത്രം അങ്ങനെ തന്നെ എഴുതുന്നുണ്ട്, അതൊരിക്കലും പറ്റൂല. ഇതങ്ങ് റസൂലുള്ളാഹിനോട് പറയണം, ഹബീബായ നബിതങ്ങളോട് പറയണം. ഭർത്താവ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഭാര്യ മോളെ വിളിച്ചു, മോളെ ഇങ്ങനെ ഒരാലോചന വന്നിട്ടുണ്ട്, വേണ്ട എന്ന് പറയാൻ വാപ്പ പോവുകയാണ്. ഈമാനുള്ള മകളങ്ങിറങ്ങി, നിങ്ങ അതർദൂന അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംറഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണോ നിങ്ങൾ തട്ടുന്നത്? വാപ്പയോ അമ്മയോ, അന്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തീരുമാനമാണോ നിങ്ങൾ തട്ടിയത്? വേണ്ട വേണ്ട, എന്നെ റസൂലുള്ളാഹി കൊടുത്തോ.
എന്നെ നഷ്ടപ്പെടുത്തുന്ന നബിയല്ല, എനിക്ക് അള്ളാഹന്റെ ഹബീബ് തരുന്നത് നഷ്ടമല്ല. മോളെ, ഒരു അൻസാരിയുടെ മകള് വിരൂപിയായ ഒരു ഭർത്താവിനെ റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ട് ഏറ്റെടുക്കുമ്പോ നീ ആ റസൂലുള്ളാഹിനെ മറന്നിട്ട് ഔറത്ത് തുറന്നിട്ട് നടക്കുകയാണോ? فانطلق ابوها الى رسول الله صلى الله عليه وسلم الله عند حبيبിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നബിയേ, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം വന്നെങ്കിലും മകള് പറഞ്ഞു, നബി തങ്ങൾ പറയുന്ന ഭർത്താവ് മതിയെന്ന് സ്വീകരിച്ചിരിക്കുന്നു. നബിയേ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ ഒരു യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. യുദ്ധം കഴിഞ്ഞു, ചോദിച്ചാരെങ്കിലും കാണാനുണ്ടോ? അതേ, ഇന്നാളിന്നാളുകളെ ഒന്നും കാണാനില്ല. നഫ്ഖിദു ഫുലാനൻ വ ഫുലാന, വേറെ ആരെങ്കിലും ഉണ്ടോ? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, എനിക്ക് എന്റെ ജുലൈബീബിനെ കാണുന്നില്ലല്ലോ. ഫത്ലുബൂഹു ഫിൽ ഖത്ല, ഷഹീദായവരുടെ കൂട്ടത്തിൽ എന്റെ ജുലൈബീബ് ഉണ്ടോ എന്നൊന്ന് നോക്കേ. നോക്കിയപ്പോൾ ഏഴു ശത്രുക്കൾ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നു, ചാരത്തുണ്ട്, ജുലൈബീബ് കിടക്കുന്നുണ്ട്. ഹബീബിനോട് പറയുകയാണ്, ഏഴുപേരെ ശരിയാക്കിയിട്ട് അവിടെ കിടക്കുന്നുണ്ട്, എതിരാളികൾ പിന്നെ മഹാനവറുകളെ കൊന്നുകളഞ്ഞതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ എഴുന്നേറ്റു, ഖതല സബഅതൻ വഖതലൂഹു ഹദാ മിന്നീ വഅന മിൻഹു, ജുലൈബീബ് എന്നിൽ നിന്നുള്ള ആളാണ്, ഞാൻ അദ്ദേഹത്തിൽ നിന്നുള്ള ആളാണ്, അഥവാ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഇഷ്ടത്തിലാണ്. മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ثم وضعه رسول الله صلى الله عليه وسلم على ساعديه الله عند حبيبിന്റെ കൈത്തണ്ടയിൽ അങ്ങ് താങ്ങി. ഇതിലേറെ ഭാഗ്യമുണ്ടോ ഒരാൾക്ക് കിട്ടാൻ? എന്തിനാണ് മേനി സൗന്ദര്യം? എന്തിനാണ് നല്ല വീട്? എന്തിനാണ് നല്ല കൂട്? എന്തിനാണ് നല്ല സ്ഥാനം? ഹബീബിന്റെ കൈത്തണ്ടയിൽ കിടക്കാൻ കിട്ടിയ പോലൊരു ഭാഗ്യം ലോകത്ത് വേറെയില്ല. വരട്ടെ, ഹബീബായ നബി തങ്ങൾ തന്നെ കബറൊരുക്കിയിട്ട് മലഹൂ സരീർ, അദ്ദേഹത്തിന് വേറെ കിടക്കയില്ല, റസൂലുള്ളാഹിന്റെ കൈത്തണ്ടയല്ലാതെ. ثم وضعه في قبره نبي ذنغ الجليبي بن قبر ليك نوچ وڑتو ابن اسحاق بن عبد اللي يود نبيد ننگن دلل ഈ മഹദിയായ അൻസാരി മോള് ജുലൈബീബ് സൗന്ദര്യമുള്ളവനാകട്ടെ വിരൂപനാകട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഏറ്റെടുത്തപ്പോ അള്ളാഹുവിന്റെ ഹബീബിന്റെ ദുആയാണ്, അല്ലാഹുമ്മ സുബ് അലൈഹാ സബ്ൻ വലാ തജ്അൽ ഐശഹാ കദ്ദാ, റബ്ബേ ആ മോക്ക് നീ അനുഗ്രഹം നൽകണേ റബ്ബേ, ജീവിതത്തിൽ പ്രയാസം വെക്കല്ലേ റബ്ബേ എന്നങ്ങ് ദുആ ചെയ്തു കൊടുത്തപ്പോ പിന്നീട് അൻസാരികളിൽ ഏറ്റവും സൗകര്യത്തിൽ ജീവിച്ച മഹദിയാണ്, ഏറ്റവും സാമ്പത്തിക ചുറ്റുപാടിൽ ജീവിച്ച മഹദിയാണ്, ഏറ്റവും നിഅമത്തോടെ ജീവിച്ച മഹദിയാണ് ആ അൻസാരി മോള്. കാരണമെന്തേ? وَمَا كَانَ لِمُؤْمِنٍ وَلَا مُؤْمِنَةٍ إِذَا قَضَى اللَّهُ وَرَسُولُهُ أَمْرًا أَن يَكُونَ لَهُمُ الْخِيَرَةُ مِنْ أَمْرِهِمْ അല്ലാഹും റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അവനവന്റെ ഇഷ്ടത്തിലേക്ക് മടങ്ങാനില്ല.